നമ്മളിനി ഇവിടെ അടുത്തതായിട്ട് റിപ്ലേസ്മെന്റ് മെത്തേഡിനകത്ത് നെക്സ്റ്റ് പ്രോബ്ലം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു വേറൊരു മെത്തേഡാണ്. ഇവിടെ ഇനി നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത് ക്യാപിറ്റൽ അസറ്റ്സ്. ഇപ്പം ക്യാപിറ്റൽ ഹെവി മെഷീനറി അതുപോലെ വലിയ വലിയ അസറ്റുകളൊക്കെ കമ്പനി റിപ്ലേസ് ചെയ്യുമ്പം, അതായത് ഒരു ഫിക്സഡ് അസറ്റ് ഒക്കെ ഈ പറഞ്ഞിരിക്കുന്ന വലിയ വലിയ അസറ്റുകളൊക്കെ കമ്പനി റിപ്ലേസ് ചെയ്യുമ്പം അതൊരു വലിയ എമൗണ്ട് ആണ് കമ്പനി മുടക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെ അത് എപ്പോഴാണ് റിപ്ലേസ് ചെയ്യേണ്ടത്? കാരണം അങ്ങനെയുള്ള ഹെവി ആയിട്ട് വരുന്ന അസറ്റുകളൊക്കെ കമ്പനി റിപ്ലേസ് ചെയ്യുമ്പം അതിനനുസരിച്ച് കാലക്രമേണ മണി വാല്യൂലും വ്യത്യാസമുണ്ടാകും. അപ്പം നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോബ്ലം ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ദ ഒറിജിനൽ കോസ്റ്റ് ഓഫ് ദ മെഷീൻ ₹5,000. ഓപ്പറേറ്റിംഗ് കോസ്റ്റ് കംപ്ലീറ്റ് മെഷീന്റെ കോസ്റ്റ് ഇവിടെ 5,000 ആണ് പറയുന്നത്. മറ്റേ ഡിപ്രീസിയേഷൻ ആയിട്ട് നമ്മൾ 5,000 കാണിച്ചാൽ മതി. അപ്പോൾ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് നമുക്ക് തന്നിട്ടുണ്ട്. ഓരോ വർഷത്തെ റണ്ണിംഗ് കോസ്റ്റ് തന്നിട്ടുണ്ട്. വർഷം നോക്കുകയാണെങ്കിൽ ആദ്യത്തെ 7 വർഷത്തെ നമുക്ക് തന്നിട്ടുണ്ട്. അതിന്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് ആദ്യത്തെ വർഷം 400, രണ്ടാമത്തെ വർഷം 500, മൂന്നാമത്തെ വർഷം 700, 4,000, പിന്നെ 1,300, പിന്നെ 1,700, 2,100. അങ്ങനെ 7 വർഷത്തെ മെഷീനിന്റെ റണ്ണിംഗ് കോസ്റ്റ് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. പിന്നെ പറയുന്ന ക്വസ്റ്റിന്റെ ബാക്കി, അറ്റ് 9% ഈസ് ദ ഡിസ്കൗണ്ട് റേറ്റ് ഓഫ് മണി, വാട്ട് ഷുഡ് ബി ദ ഒപ്റ്റിമം റിപ്ലേസ്മെന്റ് ഇന്റർവെൽ? ഡിസ്കൗണ്ട് റേറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. മണിയുടെ 9% ഡിസ്കൗണ്ട് റേറ്റ് പറയുന്നത്. പക്ഷെ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഏത് വർഷം വേണം, അതായത് 7 വർഷം തന്നിട്ടുണ്ട് ഒരു മെഷീന്റെ. അപ്പൊ നമ്മൾ ഈ 7 വർഷത്തിനുള്ളിൽ ഏത് വർഷം കഴിയുമ്പോഴാണ് നമ്മൾ മെഷീൻ ഇവിടെ റിപ്ലേസ് ചെയ്യേണ്ടത്? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ കണ്ടുപിടിക്കാൻ പോകുന്നത്. നമ്മൾ ഇവിടെ ഇതിന് സൊല്യൂഷനിലോട്ട് നോക്കുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് റേറ്റ് ക്വസ്റ്റിനകത്ത് പറയുന്നുണ്ട് 9%. ഇനി അത് വെച്ച് നമ്മൾ പ്രസന്റ് വാല്യൂ നമ്മൾ ഓരോ വർഷത്തിലെയും കണ്ടുപിടിക്കണം. യഥാർത്ഥത്തിൽ എത്രയാണ് ഒരു രൂപയുടെ വെച്ച് മൂല്യം ഇവിടെ ഉണ്ടാകുന്നത് നമ്മൾ അവിടെ കണ്ടുപിടിക്കണം. അപ്പൊ ഡിസ്കൗണ്ട് റേറ്റ് നമുക്ക് തന്നിട്ടുണ്ട് 9%. അതിന് നമ്മൾ ഡെസിമൽ ആക്കുമ്പോൾ 0.09 ആണ് ഡെസിമൽ ആക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പിന്നെ പ്രസന്റ് വാല്യൂ കണ്ടുപിടിക്കണം. പ്രസന്റ് വാല്യൂ കണ്ടുപിടിക്കുന്ന ഫോർമുല 1/1 പ്ലസ് ഐ എന്ന് പറഞ്ഞ ഇൻട്രസ്റ്റ് ആണ് ഡിസ്കൗണ്ട് റേറ്റ്. അപ്പൊ 1/1 പ്ലസ് 0.09 ചെയ്യുമ്പോൾ 1/1 പ്ലസ് 1.09 ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 0.9174. ഇതാണ് പ്രസന്റ് വാല്യൂ കിട്ടുന്നത്. ഇനി നമ്മൾ ഓരോ വർഷത്തെയും പ്രസന്റ് വാല്യൂ കണ്ടുപിടിക്കണം. അപ്പം ആദ്യം റൂൾ പ്രകാരം ഇത്രയേ ഉള്ളൂ. ആദ്യത്തെ വർഷം എപ്പോഴും പ്രസന്റ് വാല്യൂ 1 ആയിരിക്കും. തുടങ്ങുന്ന വർഷം എപ്പോഴും ഏത് പ്രോബ്ലം ആയാലും അതിന്റെ തുടക്കത്തിലെ ആദ്യത്തെ വർഷം എപ്പോഴും പ്രസന്റ് വാല്യൂ 1 ആയിരിക്കും. അടുത്ത വർഷത്തെ നമ്മൾ കണ്ടുപിടിച്ച് 0.9174. ഇനി മൂന്നാമത്തെ വർഷം തൊട്ട് നോക്കുമ്പോൾ ഇതിന്റെ ഫോർമുല എന്ന് പറഞ്ഞാൽ നമുക്ക് വി ഈസ് ടു ദ പവർ ഓഫ് n-1. n എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് ഇയേഴ്സ് എന്നാണ്. അതായത് വി ഈസ് ടു ദ പവർ ഓഫ് n-1 എന്നാണ് ഫോർമുല. അപ്പം വിയുടെ വാല്യൂ നമുക്ക് കിട്ടി. തേർഡ് ഇയറിൽ 0.9174. n-1 എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് ഇയേഴ്സ്. ഇത് മൂന്നാമത്തെ വർഷമാണ്. n എന്ന് പറയുമ്പോൾ 3 ആണ്. അപ്പം n-1 എന്ന് പറയുമ്പോൾ 3-1 അതാണ് 0.9174 ഈസ് ടു ദ പവർ ഓഫ് 2. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ 0.8417 അതാണ് തേർഡ് ഇയറിലെ പ്രസന്റ് വാല്യൂ. ഇതുപോലെ തന്നെ ഫോർത്ത് ഇയറിലെയും കാണും. 0.9174 ഈസ് ടു ദ പവർ ഓഫ് n-1. അതായത് n എന്ന് പറഞ്ഞ 4 ആണ്. 4-1 0.7721. ഇതുപോലെ തന്നെ ഫിഫ്ത് ഇയറിലെ നമ്മൾ കണ്ടുപിടിക്കുന്നു. 0.9174 5-1 അതായത് n-1 0.7083. അതുപോലെ സിക്സ്ത് ഇയറിലെയും കണ്ടുപിടിക്കുന്നു. 0.9174 6-1 0.6499. അതുപോലെ ലാസ്റ്റ് ഇയർ സെവൻത് ഇയറിൽ 0.9174 ഈസ് ടു പവർ ഓഫ് 7-1 0.5963. അപ്പൊ നമ്മൾ എല്ലാ വർഷത്തെയും മൊത്തം 7 വർഷത്തെയും നമുക്ക് പ്രസന്റ് വാല്യൂ കിട്ടിക്കഴിഞ്ഞു. ഇനി ഇതിനെ എല്ലാത്തിനും നമ്മൾ ഒരു ടേബിൾ പ്രസന്റേഷനിലൂടെ വേണം നമ്മൾ ഇതിനെ കംപ്ലീറ്റും സോൾവ് ചെയ്യാൻ. ഇനി ഇവിടെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയാം 9 കോളുണ്ട്. ആദ്യത്തെ വർഷം ഇയർ. ആദ്യത്തെ 7 വർഷത്തെ നമ്മൾ അതേപോലെ ഓർഡറിൽ തന്നെ എഴുതുന്നു. രണ്ടാമത്തേതാണ് ഓപ്പറേറ്റിംഗ് കോസ്റ്റ് അല്ലെങ്കിൽ റണ്ണിംഗ് കോസ്റ്റ്. നമുക്ക് ക്വസ്റ്റിന് തന്നിട്ടുണ്ട് ആദ്യത്തെ വർഷം 400, പിന്നെ 500, 700, 1000, 1300, 1700, 2100 റണ്ണിംഗ് കോസ്റ്റ് മെഷീന്റെ തന്നിട്ടുണ്ട്. ഇനി പ്രസന്റ് വാല്യൂ അറ്റ് 9%. നമ്മളത് ഇപ്പൊ കണ്ടുപിടിച്ചോളൂ. ആദ്യത്തെ വർഷം നമ്മൾ അതേപോലെ പറഞ്ഞു 1 ആണ് എടുക്കുന്നത്. പിന്നെ 0.9174, പിന്നെ 0.8417, പിന്നെ 0.7721, 0.7084, പിന്നെ ആറാമത്തെ വർഷം 0.6499, ഏഴാമത്തെ വർഷം 0.5963. പിന്നെ അടുത്താണ് ഓപ്പറേറ്റിംഗ് കോസ്റ്റ് അറ്റ് പ്രസന്റ് വാല്യൂ. ഓപ്പറേറ്റിംഗ് കോസ്റ്റ് അറ്റ് പ്രസന്റ് വാല്യൂ കണ്ടുപിടിക്കുന്നത് 400 into 1 ചെയ്യുമ്പോൾ 400 കിട്ടും. അതാണ് ഓപ്പറേറ്റിംഗ് കോസ്റ്റ് അറ്റ് പ്രസന്റ് വാല്യൂ ഫസ്റ്റ് ഇയറിൽ. സെക്കൻഡ് ഇയറിൽ അതേപോലെയാണ് 500 into 0.9174 ചെയ്യുമ്പോൾ 459 കിട്ടും. അതേപോലെ തേർഡ് ഇയറിൽ 700 into 0.777
0.8417 ചെയ്യുമ്പോൾ 589. അതായത് ഓപ്പറേറ്റിംഗ് കോസ്റ്റിനെ പ്രസന്റ് വാല്യൂ അറ്റ് 9%, അതിനെ നമ്മൾ അതാത് വർഷം വെച്ച് ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് ഓപ്പറേറ്റിംഗ് കോസ്റ്റ് അറ്റ് പ്രസന്റ് വാല്യൂ കിട്ടും. അടുത്തതാണ് ക്യൂമുലേറ്റീവ് പ്രസന്റ് വാല്യൂ. ക്യൂമുലേറ്റീവ് എന്ന് പറയുമ്പോൾ അറിയാം, മൊത്തത്തിൽ ടോട്ടൽ ആയിട്ട് വരുന്നത് ക്യൂമുലേറ്റീവ് പ്രസന്റ് വാല്യൂ. അപ്പൊ അതെന്ത് ചെയ്യണം, ഓപ്പറേറ്റിംഗ് കോസ്റ്റിന് അതേപോലെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പൊ ആദ്യത്തെ വർഷം 400, ഓക്കെ. രണ്ടാമത്തെ വർഷം 400 പ്ലസ് 459, അതാണ് 859. ഇനി അടുത്തത് 859 പ്ലസ് 589, 1448. ഇനി അടുത്ത 1448 പ്ലസ് 772, 2225. അടുത്ത 2225 921 ആഡ് ചെയ്യുമ്പോൾ 3146 കിട്ടും. അപ്പൊ അങ്ങനെ അതാത് വർഷത്തിൽ നമ്മൾ ആഡ് ചെയ്ത് പോയാൽ മാത്രം മതി ഇവിടെ. ഇനി അടുത്ത ഓളാണ് ഡിപ്രീസിയേഷൻ. ഡിപ്രീസിയേഷൻ നമുക്ക് പറയുന്നുണ്ട് മെഷീനറിന് 5000 രൂപയാണ്. അപ്പൊ അത് എല്ലാ വർഷം ഫിക്സഡ് ആയിട്ട് തന്നെ നമ്മൾ ഇടും. കാരണം ക്വസ്റ്റിനകത്ത് വേറൊന്നും ഡിപ്രീസിയേഷന് കുറവായിട്ടൊന്നും പറയുന്നില്ല. മെഷീനറിയുടെ വില എത്രയാണോ അത് തന്നെയാണ് വെച്ച് നമ്മളിവിടെ കൂട്ടുന്നത്. അപ്പം 5000 രൂപ തന്നെ എല്ലാ വർഷവും നമ്മളിവിടെ കൊടുക്കുന്നു. അതിനൊരു മാറ്റവും വരുന്നില്ല. 7 വർഷം 5000 തന്നെ കൊടുക്കുന്നു. അടുത്താണ് ടോട്ടൽ കോസ്റ്റ് കോളം. ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തുമായിരിക്കും, ഡിപ്രീസിയേഷൻ പ്ലസ് ക്യൂമുലേറ്റീവ് പ്രസന്റ് വാല്യൂ. അപ്പോൾ 5000 പ്ലസ് 400 5400. അതേപോലെ 5000 പ്ലസ് 859 5859. അപ്പം ക്യൂമുലേറ്റീവ് പ്രസന്റ് വാല്യൂ ഡിപ്രീസിയേഷനും കൂടി ആഡ് ചെയ്യുന്നതാണ് ടോട്ടൽ കോസ്റ്റ് വരുന്നത്. അടുത്താണ് ക്യൂമുലേറ്റീവ് പ്രസന്റ് വാല്യൂ ഫാക്ടർ. ക്യൂമുലേറ്റീവ് പ്രസന്റ് വാല്യൂ ഫാക്ടർ എത്ര ആയിരിക്കും? അത് നമ്മൾ നോക്കിക്കേ, പ്രസന്റ് വാല്യൂ അറ്റ് 9% കണ്ടുപിടിച്ചിട്ടുണ്ട്. ആദ്യത്തെ വർഷം 1%. 1 പ്ലസ് 0.9174 1.9174. അതിനുശേഷം 1.9174 പ്ലസ് 0.8417, അതാണ് 2.7591. അപ്പൊ അതാത് വർഷം, അപ്പൊ അതായത് ക്യൂമുലേറ്റീവ് പ്രസന്റ് വാല്യൂ ഫാക്ടറിനെ നമ്മൾ ഈ പറഞ്ഞതിന്റെ പ്രസന്റ് വാല്യൂ 9% കൂടെ ആഡ് ചെയ്തങ്ങ് പോയാൽ മാത്രം മതി. ലാസ്റ്റ് ആണ് വെയ്റ്റഡ് ആവറേജ്. വെയ്റ്റഡ് ആവറേജ് എന്ന് പറയുമ്പോൾ ടോട്ടൽ കോസ്റ്റ് ഇൻറ്റു ക്യൂമുലേറ്റീവ് പ്രസന്റ് വാല്യൂ ഫാക്ടർ. 5400 ഇൻറ്റു 1 5400. അതേപോലെ 5859 ഇൻറ്റു 1.9174 3057. സോറി, വെയ്റ്റഡ് ആവറേജ് ഞാൻ പറഞ്ഞത് ടോട്ടൽ കോസ്റ്റ് ഇൻറ്റു കറണ്ട് പ്രസന്റ് വാല്യൂ ഫാക്ടർ മൾട്ടിപ്ലൈ ചെയ്യണം. മൾട്ടിപ്ലൈ ചെയ്യുമല്ല, ഡിവൈഡ് ചെയ്യുന്നുണ്ട്. 5400 ഡിവൈഡ് ബൈ 1 5400. അതേപോലെ അടുത്ത് 5859 ഡിവൈഡ് ബൈ 1.9174 3057. അപ്പോൾ വെയ്റ്റഡ് ആവറേജ് നമ്മൾ ഇവിടെ മൊത്തം കണ്ടുപിടിക്കുന്നത് ടോട്ടൽ കോസ്റ്റ് ഡിവൈഡ് ബൈ ക്യൂമുലേറ്റീവ് പ്രസന്റ് വാല്യൂ ഫാക്ടർ വെച്ച് ഡിവൈഡ് ചെയ്താൽ മാത്രം മതി. അപ്പൊ നമുക്ക് വെയ്റ്റഡ് ആവറേജ് മൊത്തത്തിൽ കിട്ടും. അപ്പൊ ഇവരുടെ നമ്മൾ ലാസ്റ്റ് നോക്കേണ്ടത്, ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഏത് വർഷമാണ് ഇവിടെ റിപ്ലേസ് ചെയ്യേണ്ടത്, മെഷീനറി റിപ്ലേസ് ചെയ്യേണ്ടത് കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ ഈ വെയ്റ്റഡ് ആവറേജ് നോക്കണം. അതിന്റെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആദ്യത്തെ വർഷം 5400, പിന്നെ കുറഞ്ഞു 3057, പിന്നെയും കുറഞ്ഞു 2337, പിന്നെയും കുറഞ്ഞു വരുന്നുണ്ട് 2043, പിന്നെ 1919 അഞ്ചാമത്തെ വർഷം. ആറാമത്തെ വർഷം ആയപ്പോഴത്തേക്ക് 1690 ആയി, പിന്നെയും കുറഞ്ഞു. ഏഴാമത്തെ വർഷമായപ്പം അവിടെ വെയ്റ്റഡ് ആവറേജ് കൂടി. അതായത് ആറാമത്തെ വർഷം കഴിയുമ്പോഴത്തേക്ക് അവിടെ പിന്നെയും ഏഴാമത്തെ വർഷം ആയപ്പോഴത്തേക്ക് വെയ്റ്റഡ് ആവറേജ് ഇവിടെ കൂടുകയാണ് ചെയ്തത്. അതുകൊണ്ട് മെഷീനറി റിപ്ലേസ് ചെയ്യാൻ ഏറ്റവും ഒപ്റ്റിമം ആയിട്ടുള്ള സമയം, ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുമ്പോൾ ആറാമത്തെ വർഷമാണ്. അപ്പം ഇതാണ് 1690. ഈ വർഷമാണ് മെഷീനറി റിപ്ലേസ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. ഒപ്റ്റിമം റിപ്ലേസ്മെന്റ് ഏജ് ഈസ് അറ്റ് ദ എൻഡ് ഓഫ് ദ 6th ഇയർ. ആറാമത്തെ വർഷം കഴിയുമ്പോൾ നമുക്ക് മെഷീനറി നമുക്കിവിടെ റിപ്ലേസ് ചെയ്യാൻ സാധിക്കും.